ഇത് കൊള്ളാം. മീൻ പിടിച്ച് വെന്തിട്ടുണ്ട്. ഓ ഹലോ, മല്ലു ഫിഷറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായിട്ടുള്ള സ്വാഗതം. ഇന്ന് നമ്മുടെ ചേട്ടന്മാരുടെ വീട്ടിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് രാത്രി നൈറ്റ് ഫിഷിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നാളെ ഒരു ഫിഷിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഇച്ചിരി സെറ്റപ്പാണ്. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഫിഷിംഗ് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് അവർ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചേക്കുവാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. എന്റെ പൊന്നോ, കേക്ക്, ജിലേബി, ലഡു, ഹലുവ, എനിക്ക് വയ്യ. പാട്ടൊന്നുമില്ല, കട്ടിയാൻ പറ്റില്ലല്ലേ? ഒന്നും പറയണ്ട. കഴിക്കാനുണ്ട്. ഞാനറിഞ്ഞ ഇതൊക്കെയാണെന്ന്. പെട്ടെന്ന് നമ്മള് പരിചയം കാണിക്കണോ? അത് വീട് വീട്ടിൽ കെട്ടി തൂക്കിയിട്ടാണ് ചെയ്യുക. അതിന്റെ പേരൊന്നും ചോദിക്കരുത്, കൃത്യമായിട്ട് അറിയില്ല. നിങ്ങൾക്ക് അറിയാൻ കമന്റ് ചെയ്യുക. മണി പ്ലാന്റ് നോക്കണം. സംഭവം എന്തായാലും കൊള്ളാം, ജ്ഞാനായിട്ടുണ്ട്. നമ്മുടെ നന്ദുക്കുട്ടൻ നിന്നിട്ട് പറഞ്ഞു, ചേട്ടായി ആ വള്ളക്കടവിൻ്റെ അവിടെ ഒരു കിടന്ന ആരവൻ ഒരു മടയിൽ ഇരിപ്പുണ്ട്, ഒരു മണി പോക്കാണ്. അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയതിനെ പുറത്ത് പോയതാണ് രാത്രിക്ക്. നമുക്ക് അവിടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ നടപടി ആവണില്ല. കൃത്യം ഗ്യാപ്പുകൾ അടിച്ച് ഒരു ചെറിയ പോഷൻ മാത്രമേ നമുക്ക് അവൻ്റെ ദേഹം കാണാൻ പറ്റിയുള്ളൂ. അടിച്ച് കുളിക്കാൻ നോക്കുന്നുണ്ട്, നടപടി ആയില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി മീൻ പിടിക്കാൻ പോയാലൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഇനി നമുക്ക് ഇവൻ്റെ വീട്ടിലെ കുറച്ച് വിശിഷ്ടതകളുണ്ട്, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് മോട്ടിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ അച്ഛൻ. അവൻ ഇതിന് ആവശ്യമായിട്ടുള്ള തീറ്റ കളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഇവിടുത്തെ വിശിഷ്ട അതിഥികൾ നിങ്ങൾക്ക് അറിയണ്ടേ? ബാ, ഇത് കണ്ടോ, പ്രാവുകളാണ് കേട്ടോ. മൊത്തം പ്രാവുകളാണ്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയത്തില്ല. ഇപ്പം പുറത്തുനിന്നൊക്കെ കൊണ്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രാവുകളാണ് മൊത്തം. അപ്പോൾ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം അവനോട് തന്നെ. എല്ലാം അടിപൊളി കേട്ടോ. അപ്പൊ അവൻ കുഞ്ഞിനെ ഫീഡ് ചെയ്യുവാണ്. ഇതിപ്പോ ഏതാണ് കുഞ്ഞത്? ഇത് ഹംഗേറിയൻ്റെ. ഇത് ഇമ്പോർട്ടഡ് ആണോ? ഇമ്പോർട്ടൻ്റ് കുഞ്ഞിൻ്റെ കുഞ്ഞാണ്. നമുക്കിത് മാർക്കറ്റിലേക്ക് എന്നാ വില വരുന്നത്? മാർക്കറ്റിൽ 10-20 രൂപ ആ റേഞ്ചൊക്കെ ഉണ്ട് ജോഡി. വേറെ കുഞ്ഞുങ്ങളുടെ ഇത് എത്ര മാസമായി കുഞ്ഞിറങ്ങിയിട്ട്? ഇതിപ്പോൾ 2 ആഴ്ചയായി. 2 ആഴ്ചയല്ലേ? അപ്പോൾ ഇത് മദർ ഫുഡ് ഫീഡ് ചെയ്യില്ലേ? ഇത് ഇച്ചിരി ഹെവി വേർഡായതുകൊണ്ട് നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രാവിലെ വൈകുന്നേരം കൊടുക്കും? രാവിലെ വൈകുന്നേരം നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കൂല. ഇപ്പം എന്ത് ഫുഡ് എന്താ കൊടുക്കുന്നത്? ഇപ്പം നമ്മൾ ഫിനിഷർ മേടിച്ച് പൊടിച്ച് അതിനകത്തേക്ക് ഫിംബ്രാൾസ് കുറച്ച് വേണം. അതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് ഇതുപോലുള്ള 20 ml സിറിഞ്ചിൽ ചെറിയ ട്യൂബ് വെച്ചിട്ട് നമ്മൾ ഹാൻഡ് ഫീഡാണ് ചെയ്യുന്നത്. എന്നാലാണിത് കയറി വരത്തുള്ളൂ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റി പ്രാവുകളുണ്ട് ഇപ്പോൾ ഇതിനകത്ത്? നമ്മുടെ അടുത്ത് ഇപ്പോൾ ഹംഗേറിയൻ ഉണ്ട്, മുഗിയുണ്ട്, ലാഹോറീസ് ഉണ്ട്, അർജൻറ്റ് മുദീന, ബ്യൂട്ടി ഹോമർ, ഇത്ര ഐറ്റംസാണ് ചെയ്യുന്നത്.
നമ്മൾ ഒരു ഇൻട്രസ്റ്റിന് പുറത്ത് ചെയ്യുന്നതാണ്, വിൽപ്പനയും കാര്യങ്ങളൊന്നുമില്ല. ആരെങ്കിലും അത്യാവശ്യക്കാർ വന്നാൽ കൊടുക്കുമോ? അത്യാവശ്യക്കാർ ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ അങ്ങനെ ആരും ഫേമസ് ഒന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ ചോദിക്കാം. ഇനി ഫേമസ് ആയിക്കോളൂ. അപ്പോൾ കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പോകണതാണ്. ഇത് പ്രത്യേക രീതിയിലാണ് ഫീഡ് ചെയ്യണത്. ആഫ്രിക്കൻ ലവ് ബേർഡ് ഉണ്ട് അവിടെ. അപ്പം ഇതാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. അവന്മാർ അവിടെ കയറി ഇരിപ്പുണ്ട്. വിത്ത് DNA. കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന ചില്ലറക്കാരില്ല കേട്ടോ, വളരെ കഷ്ടപ്പാടാണ്. ഇപ്പം ആ സിറിഞ്ചിൽ എടുക്കുമ്പോൾ സമയത്ത് അത് ബ്ലോക്കായി പോകുന്നില്ല. ബ്ലോക്ക് വരാതിരിക്കാൻ വേണ്ടി എപ്പോഴും നമ്മളിത് ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഒറ്റയടിയാണ്, ഒറ്റയടിക്ക് നോക്കിയിട്ട് തോന്നുന്നു. മറ്റൊരു കാഴ്ച എന്തെന്നാൽ ഇവനിവിടെ കൂട്, അതായത് നമ്മുടെ വല കെട്ടിയിട്ട് കോഴിക്കോട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ബ്രഹ്മാവ് ഇനത്തിൽപ്പെട്ട കോഴികളാണ് കേട്ടോ. ഇതൊക്കെ നല്ല സൈസാണെന്നാണ് പറഞ്ഞാൽ. ഏകദേശം ഒരു 8 to 10 കിലോ ആവും. ഇതിപ്പോൾ ചെറുതാണ്, 2 മാസം ആയിട്ടുള്ളൂ. ഇവൻ ബ്രഹ്മ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. അടിപൊളി നല്ല 2 വെള്ള പ്രാവുകളുണ്ട്. ഇവിടെ വെള്ളം വെച്ചു. ഇവന്മാരാണ് വേറില്ല. പ്രാവിന്റെ രാജാവെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വൈകുന്നേരമുള്ള നമ്മുടെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ വിഷ്ണുക്കുണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൊക്കാലിറ്റി ടാപ്പേ എല്ലാവരും. നിനക്കിൻ്റെ പേരൊക്കെ അറിയില്ലേ? അത്യാവശ്യം. ഏത് പറഞ്ഞേ? അത് നമ്മുടെ ലാഹോർ. ലാഹോർ. ഇത് ലാഹോറിൽ നിന്നാണോ? ലാഹോറിൽ നിന്ന് വന്നതെന്ന് പറയുമ്പോഴേ എന്നായിരുന്നു പൊളിയായത്. ലാഹോർ എൻ്റെ കുഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇഷാനാണെന്നുണ്ടെങ്കിൽ കൃത്യ ഷൂട്ടിൻ്റെ സമയത്ത് അവൻ പുറത്തേക്ക് പോയി. എനിക്കാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ പേര് കൃത്യം അറിയത്തില്ല. ഞാനിപ്പോൾ വിഷ്ണുക്കുണ്ണ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് ഏതെത്തിൽപ്പെട്ട ഭക്ഷണം? അത് ലാഹോറിൽ. ഇത് ലാഹോർ. അത് ഈ മോളിൽ കിടക്കുന്നത് മുദീന, ഫ്രഞ്ച് മുദീന എന്നുള്ളതാണ്. മിഷായറിൻ്റെ കൂടെ പോയുള്ള കല്യാണത്തിന് മുമ്പ് സ്ഥിരം ഞങ്ങൾ വരുന്ന പാലക്കാട് തൃശ്ശൂർ അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിഷയങ്ങളുടെ ഒറ്റ പത്ത് എവിടെയാന്ന് പറഞ്ഞു. പാലക്കാട്. പാലക്കാട് നമ്മളൊക്കെ പാലക്കാട് വന്നാണോ പാലക്കാട് വരുന്നുണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. ഞാൻ അടുത്ത കേട്ടിട്ടിരിക്കുകയാണ്. മുദീന അത് തൊട്ട് രണ്ടെണ്ണത്തിന്റെ രണ്ടെണ്ണമല്ല, മുഖി. മുഖിയിനെത്തിപ്പെട്ട പ്രാവുകളാണ്. ഈ ഷോയാണ് കയ്യിലൊക്കെ എടുത്ത് കാണിക്കുക, അന്നേരം കാണിക്കുക. അതൊന്നുമില്ല. ആടാ ഭയങ്കര നീ ഒളിച്ചിരിക്കണം. ഇത് ഹംഗേറിയൻ ഇനത്തിൽപ്പെട്ട പ്രാവാണ്. ഇനി വളരെ വെറൈറ്റി ആയിട്ടുള്ള പ്രാവാണ്. ഈ തത്ത പോലെ ഇരിക്കുന്നത്.
കറക്റ്റ് കത്ത പോലെ തന്നെ ഇരിക്കുന്നു. കത്ത പോലെയാണ് അല്ല ഫാമിലി ആയിട്ട് ചൂണ്ടിടാൻ പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഓർമ്മടിക്കണ്ട് എല്ലാവരും മാർക്ക് എൻ്റെ കറക്റ്റ് പൊസിഷൻ എനിക്കിട്ടുണ്ട്. എൻ്റെ പോകണില്ല. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന വിഷ്ണുവിൻ്റെ ബൈക്ക് സ്ട്രീറ്റിലാണ്. നല്ല രസമായിട്ട് പറയാം. ഒരു കിട്ട കാര്യം മാത്രം നോക്കിയാൽ മതി. ബാക്ക്ലാഷ് അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ വളരെ ഈസിയാണ്. ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചേട്ടാ ലൊക്കേഷൻ ചേഞ്ചാണ്. നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്. കുറ്റിയുണ്ട്. വന്നപ്പോൾ തന്നെ കണ്ട് പശുക്കളാട്ടോ. നല്ല രസമായിട്ടോ അതിനെ കാണാൻ. മെച്ചൂറാണോ എന്നറിയത്തില്ല, പക്ഷെ നല്ല പൊക്കം കുറഞ്ഞ നല്ല കാണാൻ തന്നെ നല്ല രസമാണ്. എല്ലാവരും ഒന്ന് ഇറങ്ങി കൊടുത്തേ. ഇടയിൽ 6000 റീലുള്ള ശരിക്കും പറഞ്ഞാൽ 6000 ഒക്കെ നല്ല റീലാ. നിക്കടാ എന്റെ ഓക്കെ കിടക്കുക. കാര്യമായിട്ട് ഞാൻ പറഞ്ഞ ഇത് എനിക്കൊരു ദിവസം കലി വന്നിട്ടുണ്ടല്ലോ. എവിടെ ഇട്ടാലും ഉടക്കോട് ഉടക്ക സംഭവനായിരുന്നറിയോ ഈ സാധനം. നമ്മൾ അന്ന് അവിടെ പോയപ്പോ ഒരു ഗൈഡേല് കേറിയിട്ടില്ല. ഞാൻ ഇട്ടപ്പോ ഒരു ഗൈഡേല് കേറാതെ കിടന്നു. അപ്പൊ മുഴുവൻ ഇടണത് മുഴുവൻ ഉടക്കല്ലായിരുന്നു. ഉടക്കി മനുഷ്യന്റെ ഊപ്പാട് കളിപ്പിക്കും. അന്ന് ഞാൻ ഈ സാധനം തല്ലി പിടിച്ച് പള്ള കളഞ്ഞൊക്കെ നോക്കാം. ചുമ്മാ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരെ നമുക്ക് സാധനം കിട്ടിയില്ല. പക്ഷെ നമ്മുടെ വിഷ്ണുക്കുട്ടന്റെ ചേട്ടൻ പുള്ളിക്ക് സാധനം കിട്ടിയില്ല. കുറെ നേരത്തേക്ക് കുറെ നേരം മുമ്പ് കിട്ടിയ ഇത് ഒരു 4 മണി കൊച്ചൊന്ന് കാണണ്ടേ? അവിടെ ഇന്ത്യയുടെ അടിയെന്ന് കാര്യം പറഞ്ഞാൽ അന്നാ അവൻ അത് എത്ര ദിവസമായിട്ട് എന്നെ പരിശോധിക്കാന്ന് അറിയാം. അതല്ല ഞാൻ ഇത്ര ഇറങ്ങി ഇത്ര ഒരു തവള ഓടുന്നുണ്ടായിരുന്നു. അല്ല അന്നേരം ഒരു ഷർട്ട് ഇട്ട ഒരാളായിരുന്നു ചേട്ടൻ്റെ. മക്കളെ അപ്പൊ നമ്മുടെ പ്ലാൻ എ പാളിയിരിക്കുന്നു. നമുക്ക് ചൂടാൻ കിട്ടിയില്ല. അപ്പോൾ മക്കളെ നമ്മുടെ പ്ലാൻ എ പാളിയിരിക്കുന്നു. നമ്മൾ ബ്രാലം പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു, ചേർന്നൊക്കെ പിടിക്കാൻ വേണ്ടി. പക്ഷെ ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷെ നമ്മുടെ പ്ലാൻ ബി ഉണ്ട്. ഡൗട്ട് ടു നമ്മുടെ സ്വന്തം കുളത്തിലെ സ്വന്തം ചോരാവിനെ പിടിച്ച് നമ്മളെ വലിയ പ്ലാൻ ബി ചേഞ്ച്. മുകളിൽ ഇപ്പൊ ഇട്ടതാ. ഈ ഫോട്ടോ ഉണ്ടായിരുന്നോ മീൻ പിടിച്ച്? വെന്തിട്ടുണ്ട്. ഓ എന്താണ്ടേ? എല്ലാ സാധനവും അതുപോലെ നിൽക്കലൊക്കെ. അപ്പൊ ഇത് ഗൗരാന്ന് പറഞ്ഞ മീനാണ്. ഏകദേശം ഒരു 1.5 കിലോളം വരുന്ന ഒരു മീനാട്ടോ. എങ്ങനെയാ നല്ല ഉണ്ണകളും വറക്കണേനൊരു രുചി. എനിക്ക് വറക്കണം ഇഷ്ടം. നീ വറക്കാൻ ഇഷ്ടം. ഞാൻ പറയാം. ഇത് വേറെ വരും. ഇത് വേറെ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് അവർ ചാനൽ. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ബട്ടൺ നമ്മുടെ തുടർന്നുള്ള വീഡിയോ നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ് അടുത്ത പ്രാവശ്യം വണക്കം.